ഹായ് ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ടു കേരള മെക്ടെക്. അപ്പം നമ്മളിന്ന് രാത്രി ഒരു മഹീന്ദ്ര ബൊളേറോ ബ്രേക്ക് ഡൗൺ എടുക്കാനായിട്ട് വന്നേക്കുന്നതാണ്. M2DI എന്ന് പറഞ്ഞ് വന്നേക്കുന്ന CRD വേരിയൻ്റ് ആണ്. കോമൻട്രികളുള്ള ഒരു ബൊളേറോയാണിത്. എൻ്റെ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. വാഷിങ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു കംപ്ലയിൻറ്റ് വന്നതെന്നാണ് കസ്റ്റമർ പറയുന്നത്. നമ്മൾ പുറമേയുള്ള സെൻസേഴ്സും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വിഷ്വലി ഇൻസ്പെക്ട് ചെയ്യുകയാണ്. ഏതെങ്കിലും വയർ വിട്ടു പോവുകയോ അല്ല എന്തെങ്കിലും വാട്ടർ ഇൻഗ്രസ്, അതായത് വെള്ളം നനഞ്ഞ് എന്തെങ്കിലും കംപ്ലയിൻറ്റ് വരികയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ചെക്ക് ചെയ്യുകയാണ്. അതുകൂടാണ്ട് നമ്മൾ ഇഗ്നിഷൻ കീ ഓൺ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിലേ പിടിക്കുന്ന സൗണ്ടോട് കൂടി ചെക്ക് എഞ്ചിൻ ലൈറ്റ് മിന്നി തിളങ്ങി നിൽക്കുന്നു. അതുപോലെ ഒരു 160യുടെ ഒരു സ്പീഡ് നമുക്ക് ക്ലസ്റ്ററിൽ കാണിക്കുന്നു. അങ്ങനത്തെ ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, സ്റ്റാർട്ടാകുന്നുണ്ടോ. നമ്മൾ ക്രാങ്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതേപോലെ ക്രാങ്ക് അടിച്ച് നിൽക്കുന്നതല്ലാതെ വണ്ടി സ്റ്റാർട്ടാവത്തില്ല. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു കംപ്ലയിൻറ്റ്. കസ്റ്റമർ കൺസേൺ പറഞ്ഞേക്കുന്നത് അതാണ്. നമ്മൾ ക്രാങ്ക് ചെയ്യുമ്പോഴത്തേക്ക് വണ്ടി സ്റ്റാർട്ടാവത്തില്ല, ക്രാങ്ക് ചെയ്ത് നിൽക്കും. അപ്പോൾ ഇതിനകത്ത് മെയിൻലി എനിക്ക് പറയാനുള്ളൊരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മഹീന്ദ്ര ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വണ്ടി ഒരു 1, 2 അല്ലെങ്കിൽ 3 അറ്റംപ്റ്റ് കഴിഞ്ഞ് വണ്ടി സ്റ്റാർട്ടാകുന്നില്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ സെൽഫ് അടിക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ സ്കാൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിവിടെ കിട്ടുന്ന ഒരു ട്രബിൾ കോഡ്സ് ഇതാണ്. പിന്നെ അത് ഓതൻറ്റിക്കേഷൻ ഫെയിൽഡ് വിത്ത് ഇമ്മൊബിലൈസർ, നോ റെസ്പോൺസ് ഫ്രോം ECU, അതുപോലെ ഫ്യൂൽ പമ്പ് റിലേ ഓപ്പൺ ലോഡ് എറർ എന്ന് പറഞ്ഞ് ഒരു 3-4 ട്രബിൾ കോഡ്സ് ആണ് ഇതിനകത്ത് നമുക്ക് സ്കാൻ ടൂൾ കാണിക്കുന്നത്. അപ്പോൾ മെയിൻലി എനിക്ക് പറയാനുള്ള ഒരു കേസ് എന്ന് പറഞ്ഞാൽ, മഹീന്ദ്ര വണ്ടികൾ, കോമൺ റെയിൽ വണ്ടികൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇലക്ട്രോണിക് കൺട്രോൾ വരുന്ന, അതായത് സെൻസർ വണ്ടി നാടൻ ഭാഷയിൽ പറയും, അങ്ങനെ വരുന്ന വണ്ടികളുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു 2-3 വട്ടം നമ്മൾ ട്രൈ ചെയ്തു, അതിനുശേഷം വണ്ടി സ്റ്റാർട്ട് ആകുന്നില്ല എങ്കിൽ കണ്ടിന്യൂസ് നമ്മൾ സെൽഫ് അടിച്ചുകൊണ്ടിരിക്കരുത്. കാരണം വണ്ടി ഇമ്മൊബിലൈസ് ആയിപ്പോവും. പിന്നെ ഭയങ്കര ചിലവുള്ള പരിപാടിയാണ്. ECU ഒക്കെ അഴിച്ച് കൊണ്ടുപോയി പ്രോഗ്രാം ചെയ്ത് കൊണ്ടുവരേണ്ട കേസുണ്ട്. ഇപ്പോൾ പ്രൈമറി ഇങ്ങനത്തെ കേസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഫ്യൂസ് ഉണ്ട്. ഇതിനകത്ത് ക്ലസ്റ്ററും ഇമ്മൊബിലൈസർ റിലേറ്റ് ചെയ്യുന്ന ഫ്യൂസ് ബോക്സ് ഇവിടെയുണ്ട്. അതൊക്കെ ചെക്ക് ചെയ്യുക. നമ്മുടെ ഡ്രൈവർ സൈഡിൽ തന്നെയാണ് ഇത് കാണാൻ സാധിക്കുന്നത്. അതുകൂടാണ്ട് പാസഞ്ചർ സൈഡിൽ വേറൊരു ഫ്യൂസ് ബോക്സും കൂടിയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക, ഫ്യൂസും എല്ലാം പോയിട്ടുണ്ടോ എന്നുള്ളത് ജനറലി ഉള്ള ഒരു ചെക്കപ്പാണ്. അപ്പം ഈ കാണുന്നതാണ് നമ്മുടെ പാസഞ്ചർ സൈഡിൽ വരുന്ന ഒരു ഫ്യൂസ് ബോക്സ്. അപ്പം നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഇതിൻ്റെ ഈ ഒരു റിലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്യൂൽ പമ്പിൻ്റെ റിലേ ആണ്. ഇതിങ്ങനെ പിടിക്കുകയും വിടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടിന്യൂസ് നമുക്ക് ഈ സൗണ്ട് കേൾക്കാം. അപ്പോൾ അങ്ങനെ ഒരു അബ്നോർമലായിട്ട് ഇത് ബിഹേവ് ചെയ്യണമെങ്കിൽ അവിടെ എന്തെങ്കിലും ഫ്യൂസ് സംബന്ധമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഫ്യൂസിൽ ക്ലാവ് പിടിക്കുകയോ, അങ്ങനെ നിസ്സാര കേസുകളാവാം, അല്ലെങ്കിൽ സീവർ കേസുകളാവാം. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് ഫ്യൂസുകൾ ആദ്യമേ ചെക്ക് ചെയ്യുക. കണ്ടിന്യൂസ് സെൽഫ് അടിച്ചുകൊണ്ടിരിക്കരുത്, പ്രോബ്ലം വരും. ഇപ്പോൾ ഈ വണ്ടിയെ സംബന്ധിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാവുന്ന പിന്നെ എഞ്ചിൻ റൂമിൽ നിന്ന് നമ്മുടെ ഡാഷ്ബോർഡിലേക്ക് വരുന്ന വയറിംഗ് ലൂമിൽ വരുന്ന ആ ബൂട്ട് കംപ്ലയിൻ്റ് ആയി, അത് പൊട്ടിപ്പോയിട്ട് അവിടെ നിന്ന് വെള്ളം അകത്തേക്ക് വരുന്നുണ്ട്. അത് പോരാതെ ഇതിനകത്ത് ഈ വയറിംഗ് ലൂം ബോഡിയിൽ ഉരഞ്ഞ് പൊട്ടിയിട്ട് സംഭവം ഷോർട്ടിങ് നടന്നിട്ട് നമുക്ക് ഈ കാണാൻ ഫ്ലോറിലെല്ലാം വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കെയർഫുള്ളി നമ്മൾ ഇടപെടേണ്ട ഒരു കേസാണ്. ഇങ്ങനെയുള്ള വയറിംഗ് ലൂമൊക്കെ നമ്മൾ വെറുതെ ഇടാതെ അതിനകത്ത് എന്തെങ്കിലും ഡാമേജസ് ഉണ്ടെങ്കിൽ സമയാസമയം നമ്മൾ ചെക്ക് ചെയ്ത് റിപ്പയർ ചെയ്യുക. പിന്നെ നമ്മൾ ഫ്യൂസ് ബോക്സിനകത്ത് ഇവിടെ നമുക്ക് ഇമ്മൊബിലൈസറിൻ്റെ സംബന്ധമായിട്ടുള്ള ഫ്യൂസ്, അതുപോലെ ECU സംബന്ധമായിട്ടുള്ള ഫ്യൂസുകളൊക്കെ കാണാം. അങ്ങനെ ജനറലി ഉള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്താൽ മാത്രം മതിയാവും. അതല്ലാതെ മേജർ കാര്യങ്ങൾ ചെയ്യണം ഞാൻ ആരോടും പറയുന്നില്ല. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കത് സോർട്ട് ഔട്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഈ പറഞ്ഞ പോലെ കണ്ടമാനം സെൽഫ് അടിക്കാതെ നമ്മൾ സൂക്ഷിക്കുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വയറിംഗ് കറക്റ്റ് ചെയ്തു, ഫ്യൂസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് വയറിംഗ് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ രണ്ടാമതതിനെ ഒന്ന് എററൊക്കെ ക്ലിയർ ചെയ്തിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, ഈ ഒരു വണ്ടിയുടെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇതിനകത്ത് വെള്ളം കയറിയിട്ട് പോരാത്തതിന് വയറിംഗ് ലൂം ബോഡിയിൽ ടച്ചായി കിടന്ന് ഉരഞ്ഞ് പൊട്ടിയിട്ടുണ്ട്, നേരത്തെ കണ്ട പോലെ. അങ്ങനെ ഒരു ഇഷ്യൂ വന്ന പ്രോബ്ലംസാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫ്യൂൽ പമ്പിൻ്റെ റിലേ മാറ്റിയിടുകയും അതുപോലെ ഉരഞ്ഞ് പൊട്ടിയ വയറിങ് കറക്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ECU റിലേറ്റ് ചെയ്യുന്ന വയറിംഗ് എല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫ്യൂസ് ബോക്സും നമ്മുടെ ഈ ഒരു ECUവും കാര്യങ്ങളെല്ലാം പഴയ ആ ഒരു പൊസിഷനിലേക്ക് നമ്മൾ റീഫിക്സ് ചെയ്യുകയാണ്. എന്നിരുന്നാലും ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മഹീന്ദ്ര വണ്ടികൾ ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ 3-4 വട്ടം വണ്ടി സ്റ്റാർട്ട് ആവാണ്ട് കണ്ടിന്യൂസ് അടിച്ച് കഴിഞ്ഞാൽ വണ്ടി ഇമ്മൊബിലൈസ് ആയി പോവും. ഇമ്മൊബിലൈസ് എന്നതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഫെയിൽ സേഫ് മോഡിലേക്ക് പോകും, പിന്നെ വണ്ടി സ്റ്റാർട്ട് ആവത്തില്ല. പിന്നെ നമ്മളിതിൻ്റെ കീ സെറ്റും ഇതിൻ്റെ ഇമ്മൊബിലൈസറും ഇതിൻ്റെ ECUവും കാര്യങ്ങളെല്ലാം അഴിച്ചെടുത്ത് ഒരുപാട് പണിയേണ്ടി വരും. ഒരുപാട് കാശ് അതിനകത്ത് നഷ്ടമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരെയും അവെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു സംഭവം കറക്ഷൻ ചെയ്തതിന് ശേഷം ആ ഒരു മുന്നേ പെർമനൻറ്റ് എന്ന് കിടന്ന സംഭവം, ആ ഒരു ഫോൾട്ട് ഇപ്പോൾ ഇവിടെ ഹീൽഡ് എന്നാണ് കാണിക്കുന്നത്. അതായത് സംഭവം ഹീൽഡായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിതൊന്ന് എറർ കോഡ് ക്ലിയർ ആക്കിയിട്ട് ഒന്ന് റീടെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്തപ്പോഴത്തേക്ക് എററെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. അപ്പം രണ്ടാമത് നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ട് ഒന്നുകൂടി നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ കാണുന്ന പോലെ ഇപ്പം
ആ 160യുടെ ഒരു ബ്ലിങ്കിങ് മാറി, ചെക്ക് എഞ്ചിൻ ലാമ്പിൻ്റെ ബ്ലിങ്കിങ് മാറി. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നോർമലി വണ്ടി സ്റ്റാർട്ടാകുന്നുണ്ട്. വണ്ടി കുഴപ്പമില്ല. അതുപോലെ നമുക്ക് സ്റ്റാർട്ടാക്കിയിട്ട് വണ്ടി റേസ് ചെയ്ത് വേണമെങ്കിൽ നോക്കാം. അപ്പോൾ നമുക്ക് ഈ RPM മീറ്റർ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയിട്ട് നമ്മൾ കാലം കൊടുക്കുന്നതനുസരിച്ച് RPM മീറ്റർ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് സംഭവം കയറുന്നുണ്ട്. അതായത് വണ്ടിയുടെ ഫോൾട്ട് ഇപ്പം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു കേസിൽ കസ്റ്റമർ ലക്കി ആയിരുന്നു. സംഭവം ഇമ്മൊബിലൈസ് ആയില്ല. ഇമ്മൊബിലൈസ് ആയി പോയിരുന്നെങ്കിൽ ഇതിൻ്റെ ECUയും ഇമ്മൊബിലൈസറും കീ സെറ്റെല്ലാം അഴിച്ചു പണിയേണ്ടി വന്നേനെ, വമ്പം ചിലവ് വന്നേനെ. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വീണ്ടും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. ടിൽ ദെൻ ബൈ, ടേക്ക് കെയർ.